Network News is brought to you in association with Malabar Gold and Diamonds. Celebrate the beauty of life. Kallarakkal's Gold Park, Payyannur. Payyannur Rural Bank. വിശ്വാസ്യതയുടെ സേവനത്തിന്റെ 70 വർഷങ്ങൾ. ഓറ ഹോം സെന്റർ. ഓറ ഒരു വീട്. 9 നിലകളിലായി കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂം സുനിത ഫർണിച്ചർ താവക്കര കണ്ടു സിൻസ് 1985. Neeti Tiles and Sanitary Electricals and Plumbing Hardwares and Paints Home Appliances Showroom Pilatara Pass Palace MM Road Pilatara Annum Innum Ennum Avan Gold House Old Bus Stand Payyannur To reach us dial now Immanuel Silks Riyadh Mall Payyannur Mavila Paints near Telephone Exchange, Paringadi Road, Pilatara. Contact 04972-800790. Mobile 9633-005085. Sri Lakshmi Silks, KSRTC Shopping Complex, Perumba, Payyannur. Oru janathayude vishwasam, Janatha Pal, thikachum pudumayode. നമസ്കാരം. നെറ്റ്വർക്ക് ന്യൂസ് അവറിലേക്ക് സ്വാഗതം. കാണാം പ്രധാന വാർത്തകൾ. ചെന്നിത്തലയുടെ നുണമെഷീൻ റീചാർജ് ചെയ്യുന്നത് BJP ആണെന്ന് CPIM പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ട്. ഉദനൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഇരട്ട വോട്ട് വിവാദം കത്തിപ്പടരുമ്പോൾ ബലിയാടായി നിരപരാധികളും. ഇരട്ട വോട്ടുകളുടെ ലിസ്റ്റിൽപ്പെടുത്തി ഇരട്ട സഹോദരങ്ങളായ തങ്ങളെ അപമാനിക്കുകയാണ് ചെയ്യുന്നതെന്ന് പെരളത്തെ സുജിത്തും സുമിത്തും കോറോം സ്വദേശിനികളായ ചൈതന്യയും ലാവണ്യയും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി പയ്യന്നൂരിൽ പോലീസ് റൂട്ട് മാർച്ച് നടത്തി. പയ്യന്നൂർ DYSP എം സുനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് റൂട്ട് മാർച്ച് നടന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF തരംഗമുണ്ടാകുമെന്ന് MP രാജ്മോഹൻ ഉണ്ണിത്താൻ. കല്യാശ്ശേരി മണ്ഡലം UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ബ്രിജേഷ് കുമാറിന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം പഴയങ്ങാടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ. കല്യാശ്ശേരി മണ്ഡലത്തിൽ NDA പ്രചാരണ രംഗത്ത് സജീവം. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് ഉറപ്പിക്കുവാനുള്ള ശ്രമത്തിൽ സ്ഥാനാർത്ഥി അരുൺ കൈതപ്രവും പ്രവർത്തകരും. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നാടെങ്ങും തിരഞ്ഞെടുപ്പ് റാലികൾ പുരോഗമിക്കുന്നു. വിശദമായ വാർത്തകളിലേക്ക്. ചെന്നിത്തലയുടെ നുണമെഷീൻ റീചാർജ് ചെയ്യുന്നത് BJP ആണെന്ന് CPIM പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ട്. ഉദനൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഇന്ത്യയിലെ കോൺഗ്രസിന്റെ അവസ്ഥ ഉപ്പുവച്ച കലം പോലെയായെന്ന് വൃന്ദ കാരാട്ട് പറഞ്ഞു. കേരളത്തിലെ കഴിഞ്ഞ 5 വർഷത്തെ വികസനം ലോക പ്രശംസ പിടിച്ചുപറ്റിയതാണ്. ഇങ്ങനെയൊരു വികസനം കോൺഗ്രസോ BJPയോ ഭരിക്കുന്ന സംസ്ഥാനത്ത് കാണാൻ കഴിയില്ലെന്നും അവർ പറഞ്ഞു. കേരള ജനങ്ങളോട് ഞാനത് പറയട്ടെ, Then he went to election commission. അങ്ങനെ ചെന്നിത്തല ഇലക്ഷൻ കമ്മീഷൻ അടുത്തേക്ക് പോയി. He said, stop it, stop it. Pinarayi Vijayan is giving free food kits to people at Easter, at Vishu. Why they are doing this? Where is the charger of Ramesh Chennitala's machine? Ramesh Chennitala jiyude machine charger evidiyanallathu? The charger is in the house of BJP leader Surendra. ഈ ചാർജർ BJP നേതാവായിട്ട് സുരേന്ദ്രന്റെ വീട്ടിലാണ് ഉണ്ടായത്. Every day Surendran is charging
and Chenitala ji is Nuna, Nuna, Nuna. രാവിലെ ഉണർന്നാൽ വീട്ടിലെ നുണ മെഷീനിൽ നിന്നും നുണ ഉൽപ്പാദിപ്പിച്ച് പ്രചരിപ്പിക്കുകയാണ് ബിജെപിയും യുഡിഎഫും എന്ന് വൃന്ദ കാരാട്ട് കുറ്റപ്പെടുത്തി. കേരളത്തിൽ ഇപ്പോൾ അലിയടിക്കുന്നത് ഒരൊറ്റ മുദ്രാവാക്യം മാത്രമാണ്. ഉറപ്പാണ് എൽഡിഎഫ്, ഉറപ്പാണ് പിണറായി വിജയൻ എന്നാണെന്നും അവർ പറഞ്ഞു. വി കെ ഹനീഫ ഹാജി അധ്യക്ഷനായി, സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം പി കരുണാകരൻ, സ്ഥാനാർത്ഥി എം രാജഗോപാലൻ, വി വി കൃഷ്ണൻ, സാബു എബ്രഹാം, പി ജനാർദ്ദനൻ, പി സി ഗോപാലകൃഷ്ണൻ, കെ സുധാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. സി കുഞ്ഞികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. രാഷ്ട്രീയ പൂരക്കളി, തിരുവാതിര, തെരുവുനാടകങ്ങൾ, ഫ്ളാഷ് മോബ് എന്നീ കലാപരിപാടികളും അരങ്ങേറി. ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ. ഇരട്ട വോട്ടുള്ളവരുടെ ലിസ്റ്റിൽ പേരു ചേർത്ത് അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചെന്ന പരാതിയുമായി ഇരട്ട സഹോദരിമാർ. പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലാണ് തങ്ങളുടെ സമ്മതിദാന അവകാശം സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി ചൈതന്യയും ലാവണ്യയും എത്തിയത്. പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലെ 60-ാം ബൂത്തിലെ 823-824 നമ്പർ വോട്ടർമാരാണ് ചൈതന്യയും ലാവണ്യയും. തങ്ങൾ വ്യാജ വോട്ടർമാരാണെന്നും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ട് ചെയ്യണമെന്ന ഉദ്ദേശത്തോടെ ഇരട്ട വോട്ട് ചേർത്തുവെന്നുമുള്ള തരത്തിൽ ഇന്റർനെറ്റ് ഉൾപ്പെടെയുള്ള സാങ്കേതിക സംവിധാനങ്ങൾ വഴി വ്യാപകമായ പ്രചരണങ്ങൾ നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടെന്നും തികച്ചും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് തങ്ങളെ മോശക്കാരാക്കാൻ ശ്രമിക്കുകയാണ് രമേശ് ചെന്നിത്തല ചെയ്യുന്നതെന്നും ഇരട്ട സഹോദരിമാർ ആരോപിച്ചു. പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിലെ 60-ാം ബൂത്തിലെ 823-824 വോട്ടർമാരാണ് ഞാനിവളും. അപ്പോൾ നമ്മൾ ഇരട്ടകളാണ്. പിന്നെ ഇരട്ടകളായത് കൊണ്ട് തന്നെ നമ്മുടെ പിന്നെ വോട്ട് വ്യാജമാണെന്ന്, അതും പിന്നെ ഇരട്ട വോട്ടിൽ രമേശ് ചെന്നിത്തല പിന്നെ മാധ്യമ പിന്നെ ആശയ അതായത് ഇൻ്റർനെറ്റ് വഴി നമ്മുടെ പേര് പിന്നെ എഴുതി ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊരു പിന്നെ ഇതാക്കേണ്ട, അതിനൊരു ബുദ്ധിമുട്ട് നമുക്ക് നമ്മുടെ കുടുംബത്തിനും പിന്നെ സമൂഹത്തിനും വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇതിന് ഇറങ്ങിപ്പുറപ്പെട്ടതാണ്. വോട്ട് ചെയ്യാൻ വേണ്ടി ഇപ്പം നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ വേറെ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവിടെ വന്ന് ഇങ്ങനെ ഒരു പരാതി നൽകി, ഇത്രയേ ഉള്ളൂ. തങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ ലോകമാകെ പ്രസിദ്ധീകരിച്ചത് തങ്ങൾക്കും കുടുംബത്തിനും വലിയ മാനസിക പ്രയാസം സൃഷ്ടിച്ചിട്ടുണ്ടെന്നും അതിനാൽ ഇത്തരത്തിൽ വ്യാജവും വസ്തുതാവിരുദ്ധവുമായ കാര്യങ്ങൾ വെബ്സൈറ്റിലൂടെ പ്രസിദ്ധീകരിക്കുകയും പത്രസമ്മേളനത്തിൽ വിശദീകരിക്കുകയും ചെയ്ത് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും തങ്ങളെ സമൂഹമധ്യത്തിൽ അപമാനിക്കുകയും ചെയ്ത പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഇവർ പരാതിയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. പ്രതിപക്ഷ നേതാവ് കണ്ടെത്തിയ ഇരട്ട വോട്ടുകളിൽ പെരളം എൽ പി സ്കൂളിന് സമീപം താമസിക്കുന്ന സുജിത്തും സുമിത്തും പെടുമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഇരട്ട വോട്ടുകളുടെ ലിസ്റ്റിൽ പെടുത്തി ഇരട്ട സഹോദരങ്ങളായ തങ്ങളെ അപമാനിക്കുകയാണ് ചെയ്യുന്നതെന്ന് സുജിത്തും സുമിത്തും പറയുന്നു. ഇരട്ട വോട്ട് വിവാദം കത്തിപ്പടരുമ്പോൾ അതിൽ ബലിയാടാകുന്ന നിരപരാധികൾ ഏറെയാണ്. പെരളത്തെ അവറോന്തൻ വീട്ടിൽ എ വി രാഘവന്റെയും പി അംബുജാക്ഷിയുടെയും മക്കളായ പി സുജിത്തും പി സുമിത്തും ഇരട്ടക്കുട്ടികളാണ്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കണ്ടെത്തിയ ഇരട്ട വോട്ട് ചെയ്യുന്നവരുടെ ലിസ്റ്റിൽ ഇവരും പെടുന്നുണ്ട്. വോട്ടർ പട്ടികയിൽ ഇവരുടെ പേരുകൾ അടുത്തടുത്താണ്. ഇരട്ടകളായതുകൊണ്ട് തന്നെ വോട്ടർ പട്ടികയിലെ ഫോട്ടോകളും ഏതാണ്ട് ഒരുപോലിരിക്കും. ഇതാണ് ആക്ഷേപത്തിന് കാരണമായത്. ഇരട്ട വോട്ട് എന്ന് പറഞ്ഞ് നമ്മുടെ കുട്ടികളെ അപമാനിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല ഈ പുറത്തുവിട്ട ഇതിൽ കാണുന്നത്. നമ്മുടെ നാട്ടിൽ പറഞ്ഞ ഇരട്ടകളായിട്ടുള്ള ഒട്ടനവധി ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ വോട്ടുകൾ ഇപ്പോൾ പിന്നെ രണ്ടിടത്ത് വോട്ടാണ്, രണ്ട് വോട്ടാണ് എന്ന നിലയിൽ പ്രതിപക്ഷ നേതാവിനെ പോലെയുള്ള ഒരാൾ, നമ്മളെ വി എസ് അച്യുതാനന്ദൻ്റെ നയനാർ കരുണാകരനെ പോലെയുള്ളവർ ഇരുന്ന കസേരയാണ് പ്രതിപക്ഷ നേതാവ് എന്നില്ലേ. അപ്പോൾ വെറും കോമഡി എന്ന രൂപത്തിലാണ് പ്രതിപക്ഷ നേതാവ് കാണുന്നത്. വളരെ മോശപ്പെട്ട നിലയിലാണ് അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടാകുന്നത്. തുടർന്ന് ഇവരിൽ ഒരാളുടെ പേർ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തു. ഇതിനെതിരായി പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് തെറ്റു മനസ്സിലാക്കി രണ്ടുപേർക്കും വോട്ട് ചെയ്യുവാനുള്ള അവസരമുണ്ടാക്കി. 2010 മുതൽ വോട്ട് ചെയ്യുന്ന തങ്ങൾക്ക് ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളുടെ ഇടപെടൽ മൂലം ഏറെ ബുദ്ധിമുട്ടും മാനസിക സംഘർഷവും അനുഭവിക്കേണ്ടി വന്നതായി സുജിത്തും സുമിത്തും പറയുന്നു. 2010 മുതലുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും നമ്മൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമുള്ള എല്ലാ ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് കൃത്യമായ വോട്ടാണ് ചെയ്തു വരുന്നത്. ഈയിടെ പ്രതിപക്ഷ നേതാവ് ഇറക്കിയ
ഇരട്ട വോട്ടിൻ്റെ പട്ടികയിൽ നമ്മൾ പേരും കണ്ടു. അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതിന് ശക്തമായ രീതിയിൽ നമ്മൾ നമ്മളെ പ്രതിഷേധം അറിയിക്കുകയാണ്. ന്യൂസ് ബ്യൂറോ കരിവള്ളൂർ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി പയ്യന്നൂരിൽ പോലീസ് റൂട്ട് മാർച്ച് നടത്തി. പയ്യന്നൂർ DYSP എം സുനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് റൂട്ട് മാർച്ച് നടന്നത്. ആസന്നമായ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി പയ്യന്നൂർ നഗരത്തിൽ പോലീസ് റൂട്ട് മാർച്ച് നടത്തി. സ്റ്റേഷൻ പരിധിയിൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടായാൽ നേരിടാൻ സേന സുസജ്ജമാണെന്ന വോട്ടർമാരെയും പൊതുജനങ്ങളെയും ബോധ്യപ്പെടുത്തുവാനും പോളിംഗ് ബൂത്തുകളിലെത്തിയാൽ വോട്ടർമാർ സുരക്ഷിതരാണെന്നും ബോധ്യപ്പെടുത്താൻ കൂടിയാണ് റൂട്ട് മാർച്ച് നടത്തിയത്. പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച റൂട്ട് മാർച്ച് നഗരത്തിലൂടെ സഞ്ചരിച്ച് പെരുമ്പ വഴി സ്റ്റേഷനിൽ തന്നെ സമാപിച്ചു. പയ്യന്നൂർ DYSP എം സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന റൂട്ട് മാർച്ചിൽ പയ്യന്നൂർ പോലീസിനു പുറമെ BSFന്റെ 30 പേരടങ്ങുന്ന ഒരു പ്ലാറ്റൂണും 26 പേരടങ്ങുന്ന കർണാടക പോലീസിന്റെ ഒരു പ്ലാറ്റൂണും അടക്കം 80 സേനാംഗങ്ങളാണ് റൂട്ട് മാർച്ചിൽ പങ്കെടുത്തത്. പയ്യന്നൂർ പോലീസ് ഇൻസ്പെക്ടർ MC പ്രമോദ്, SIമാരായ ഷറഫുദ്ദീൻ, വിജിത്ത്, സുനിൽകുമാർ തുടങ്ങിയവർ റൂട്ട് മാർച്ചിന് നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. കേരളത്തിൽ UDF തരംഗമുണ്ടാകുമെന്ന് MP രാജ്മോഹൻ ഉണ്ണിത്താൻ. കല്യാശ്ശേരി മണ്ഡലം UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ബ്രിജേഷ് കുമാറിന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം പഴയങ്ങാടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ തുടർഭരണമുണ്ടാകുമെന്ന് വാർത്ത സൃഷ്ടിക്കുകയാണെന്ന് MP രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. കല്യാശ്ശേരി മണ്ഡലം UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ബ്രിജേഷ് കുമാറിന്റെ തിരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ. കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന ചാനലുകാരല്ല, സർവേകളല്ല, ഞങ്ങളുടെ യജമാനന്മാർ കേരളത്തിലെ ജനങ്ങളാണ്. ആ ജനങ്ങളിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ആ ജനങ്ങൾ ജീവിച്ചിരുന്നാൽ ഇവിടെ തുടർ ഭരണം വരില്ല. ഇനി ഒരിക്കൽ കൂടി കേരളം പിണറായി വിജയൻ ഭരിക്കാൻ അവസരമുണ്ടാവില്ല. 5 കൊല്ലക്കാലം വാരി കോരി വികസനം കൊടുത്തു. എന്നാ പിന്നെ നമുക്ക് ആ വികസനത്തെ കുറിച്ച് ചർച്ച ചെയ്യാം. നിങ്ങൾ ഈ രാജ്യത്ത് നടപ്പിലാക്കിയ വികസനങ്ങളുടെ പേരിലാണ് ഓട്ടെങ്കിൽ എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വന്നിട്ട് പിന്നെ അരി കൊടുക്കാൻ നടക്കുന്നത്? PP കരുണാകരൻ, അഡ്വക്കേറ്റ് നൌഷാദ് വാഴവളപ്പിൽ, മോഹനൻ കക്കോപ്രവൻ, രാജീവൻ കപ്പച്ചേരി, അജിത് മാട്ടൂൽ, ഗഫൂർ മാട്ടൂൽ തുടങ്ങിയവർ സംബന്ധിച്ചു. നെറ്റ്വർക്ക് ന്യൂസ് പഴയങ്ങാടി. കല്യാശ്ശേരി മണ്ഡലത്തിൽ NDA പ്രചാരണ രംഗത്ത് സജീവം. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് ഉറപ്പിക്കുവാനുള്ള ശ്രമത്തിലാണ് സ്ഥാനാർത്ഥി അരുൺ കൈതപ്രവും പ്രവർത്തകരും. NDA കല്യാശ്ശേരി മണ്ഡലം സ്ഥാനാർത്ഥി അരുൺ കൈതപ്രത്തിന്റെ ശനിയാഴ്ചത്തെ പര്യടനം കല്യാശ്ശേരിയിൽ നിന്നും ആരംഭിച്ചു. ഒഴക്രം, പാളയത്തുവളപ്പ്, പള്ളിച്ചാൽ, കോവപ്പുറം, താവം, ചുമടുതാങ്ങി, ഹനുമാരമ്പലം ജംഗ്ഷൻ, പഴിച്ചിയിൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രചാരണം നടത്തി. ബിജു പള്ളത്ത്, പ്രശാന്തൻ ചുള്ളേരി, അർജുൻ, രതീഷ്, സുമേഷ് CV, തോഡോർ ബാലൻ, രാഹുൽ മണി, ധനേഷ് മത്തങ്ങ എന്നിവർ അരുൺ കൈതപ്രത്തിനെ അനുഗമിച്ചു. മോഹനൻ കുഞ്ഞിമംഗലം, കെ രാധാകൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ, ജിജേഷ് എ എന്നിവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ് പഴയങ്ങാടി. പിലാത്തറ പാപ്പിനിശ്ശേരി KSTP റോഡിൽ വാഹനാപകടം. മണ്ടൂരിൽ കല്ലുമായി പോകുകയായിരുന്ന ടിപ്പർ ലോറിയും കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ശനിയാഴ്ച വൈകിട്ട് 3 അപകടമുണ്ടായത്. പിലാത്തറ ഭാഗത്ത് നിന്ന് പഴയങ്ങാടി ഭാഗത്തേക്ക് കല്ലുമായി പോവുകയായിരുന്ന KL10AE 7684 നമ്പർ ടിപ്പർ ലോറിയും എതിർദിശയിൽ വരികയായിരുന്ന KL13AG 7666 നമ്പർ കാറും ഇടിച്ചാണ് അപകടമുണ്ടായത്. ഇടിയിൽ കല്ലുമായി വന്ന ലോറി മറിയുകയും ചെയ്തു. കാറിന്റെ ഒരു ഭാഗം പൂർണ്ണമായി തകർന്നു. കല്ലുകൾ നാട്ടുകാരുടെ സഹായത്തോടെ നീക്കം ചെയ്യുകയും വാഹനത്തിൽ നിന്ന് ചോർന്ന ഓയിൽ ഫയർഫോഴ്സ് നീക്കം ചെയ്യുകയും ചെയ്തു. നെറ്റ്വർക്ക് ന്യൂസ് പിലാത്തറ. കാണാം ജനവിധി 2021.
CITU ഓട്ടോ തൊഴിലാളി യൂണിയൻ പയ്യന്നൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓട്ടോ റാലി സംഘടിപ്പിച്ചു. ഇലക്ഷൻ പ്രചരണാർത്ഥം നടത്തിയ റാലി പയ്യന്നൂർ മണ്ഡലം LDF സ്ഥാനാർത്ഥി TI മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. ഉറപ്പാണ് LDF എന്ന മുദ്രാവാക്യമൊട്ടിച്ച നൂറുകണക്കിന് ഓട്ടോകൾ റാലിയിൽ അണിനിരുന്നു. ബലൂണുകളും പോസ്റ്ററുകളും കൊണ്ട് അലങ്കരിച്ച ഓട്ടോറിക്ഷകളുടെ റാലി പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് കേളോത്ത് അന്നൂർ കാറമേൽ പെരുമ്പ വഴി ചുറ്റി പുതിയ ബസ് സ്റ്റാൻഡിൽ തന്നെ സമാപിച്ചു. നഗരസഭാ വൈസ് ചെയർമാനും CITU ജില്ലാ സെക്രട്ടറിയുമായ PV കുഞ്ഞപ്പൻ, ഓട്ടോ തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി UV രാമചന്ദ്രൻ, KV ചന്ദ്രൻ, PV പത്മനാഭൻ തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. നെറ്റ്വർക്ക് ന്യൂസ് പയ്യന്നൂർ. UDF സ്ഥാനാർത്ഥി എം പ്രദീപ് കുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം UDYF പയ്യന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂരിൽ പാട്ടുവണ്ടി പര്യടനം നടത്തി. UDF പയ്യന്നൂർ മണ്ഡലം കൺവീനർ SA ഷുക്കൂർ ഹാജി പാട്ടുവണ്ടിയുടെ പര്യടനം ഉദ്ഘാടനം ചെയ്തു. UDF സ്ഥാനാർത്ഥി എം പ്രദീപ് കുമാറിന്റെ നാടൻ പാട്ടോടുകൂടി തന്നെയാണ് പാട്ടുവണ്ടി പര്യടനം ആരംഭിച്ചത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഓരോ വോട്ടും കൈയടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ എളിയ കലാകാരനെ, പൊതുപ്രവർത്തകനെ, സാമൂഹ്യ പ്രവർത്തകനെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു. VK ഷാഫി, VP സുഭാഷ്, ലത്തീഫ് കോച്ചൻ, DK ഗോപിനാഥ്, VKP ഇസ്മയിൽ, ആകാശ് ഭാസ്കരൻ, നവനീത് നാരായണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. പയ്യന്നൂരിന്റെ വിവിധയിടങ്ങളിൽ പാട്ടുവണ്ടി പര്യടനം നടത്തി. നെറ്റ്വർക്ക് ന്യൂസ് പയ്യന്നൂർ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ, അന്നവിടെ വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. LDF മാതമംഗലം ലോക്കൽ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് റാലി സംഘടിപ്പിച്ചു. മാതമംഗലത്ത് നടന്ന റാലി CPIM കേന്ദ്ര കമ്മിറ്റി അംഗം PK ശ്രീമതി ഉദ്ഘാടനം ചെയ്തു. മാതമംഗലം ബസാർ കേന്ദ്രീകരിച്ച് നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ നിരവധി പേർ അണിനിരന്നു. തുടർന്ന് നടന്ന പൊതുയോഗം CPIM കേന്ദ്ര കമ്മിറ്റി അംഗം PK ശ്രീമതിയാണ് ഉദ്ഘാടനം ചെയ്തത്. കോൺഗ്രസും BJPയും തമ്മിലുള്ളത് അവിശുദ്ധ കൂട്ടുകെട്ടാണെന്ന് PK ശ്രീമതി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാമെന്നാണ്. ഈ കേരളത്തിൽ എത്ര പേർ കോൺഗ്രസുകാർ BJPയിലേക്ക് പോകാൻ അച്ചാരം വാങ്ങിയിട്ടുണ്ട് എന്ന് അന്വേഷിക്കണം. കെ ലക്ഷ്മണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി രവീന്ദ്രൻ, KV ഗോവിന്ദൻ, സി സത്യപാലൻ, MP ദാമോദരൻ, ജോസ് മാത്യു, അജിത് കുമാർ, അനിക്കം, ടി തമ്പാൻ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പിലാത്തറ. പയ്യന്നൂർ നിയോജകമണ്ഡലം LDF സ്ഥാനാർത്ഥി TI മധുസൂദനന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം പെരളത്ത് വനിതാ ബൈക്ക് റാലി സംഘടിപ്പിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പെരളം വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബൈക്ക് റാലി നടത്തിയത്. പയ്യന്നൂർ നിയോജകമണ്ഡലം LDF സ്ഥാനാർത്ഥി TI മധുസൂദനന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം AIDWA പെരളം വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വനിതാ ബൈക്ക് റാലി നടത്തിയത്. പെരളം പടിഞ്ഞാറ് നിന്നും റാലി ആരംഭിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ലോക്കൽ സെക്രട്ടറി ടി ഗോപാലൻ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. നെറ്റ്വർക്ക് ന്യൂസ് കരിവെള്ളൂർ. DYFA ചെറുതാഴം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യൂത്ത് റാലി സംഘടിപ്പിച്ചു. പിലാത്തറയിൽ നടന്ന യൂത്ത് റാലിയിൽ നിരവധി പേർ അണിനിരന്നു.
DYFA ചെറുതാഴം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന യൂത്ത് റാലി ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഈ തെരഞ്ഞെടുപ്പിൽ യുവതയുടെ ആവേശം കാണിക്കുന്നതായി റാലി. ബാൻഡ് മേളത്തിന്റെയും മുത്തുക്കുടകളുടെയും അകമ്പടിയിലായിരുന്നു റാലി. DJ മ്യൂസിക്കും നാടൻ പാട്ടുവണ്ടിയും റാലിക ആവേശം നിറച്ചു. ിയോടും നൃത്ത ചുവടുകളോടും ആവേശത്തിൽ നടന്ന റാലി പിലാത്തറ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. DYFA സംസ്ഥാന പ്രസിഡന്റ് SSതീഷ്, TV രാജേഷ് MLA, സിനിമാ താരം സുബീഷ് സുധി, സ്ഥാനാർത്ഥി MV ജിൻ, KV സന്തോഷ്, AV മണിപ്രസാദ്, MSതീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പിലാത്തറ. LDF കടന്നപ്പള്ളി നോർത്ത് ലോക്കൽ തെരഞ്ഞെടുപ്പ് റാലി ചന്തപുരയിൽ നടന്നു. DYFA സംസ്ഥാന പ്രസിഡന്റ് SSതീഷ് ഉദ്ഘാടനം ചെയ്തു. കണ്ടോന്താറിൽ നിന്ന് ചന്തപുര വരെയാണ് റാലി നടന്നത്. നിരവധി പേരാണ് റാലിയിൽ അണിനിരന്നത്. ചന്തപുരയിൽ പൊതുയോഗവും നടന്നു. DYFA സംസ്ഥാന പ്രസിഡന്റ് SSതീഷാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. 5 വർഷക്കാലം അനുഭവിച്ച സൽഭരണത്തിന്റെ പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ തുടർഭരണം എന്ന് ചിന്തിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചതെന്ന് ഉദ്ഘാടന ഭാഷണത്തിൽ SSതീഷ് പറഞ്ഞു. 5 വർഷക്കാലത്തെ സ്വന്തം ജീവിത അനുഭവങ്ങളിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ജനത വോട്ട് രേഖപ്പെടുത്താൻ സന്നദ്ധമായി എന്ന മാറ്റമാണ് എന്ന് കാണുന്നു. അനുഭവയോഗ്യമായ ഒരു സർക്കാർ, 5 വർഷക്കാലം കൊണ്ട് ഒരു സർക്കാർ എങ്ങനെ കേരളത്തിന്റെ ജനങ്ങൾക്ക് അനുഭവയോഗ്യമായി എന്ന് തിരിച്ചറിഞ്ഞ ജനത ആ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നിറന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ജനവിധി രേഖപ്പെടുത്താൻ സന്നദ്ധമായി കഴിഞ്ഞിരിക്കുന്നു. ഈ കേരളീയ സമൂഹത്തിൽ എന്ന മാറ്റമാണ് ഈ കാലയളവിൽ കേരളത്തിനകത്ത് വന്നിട്ടുള്ള മാറ്റം എന്ന് കാണാൻ കഴിയും. സ്വന്തം ജീവിത അനുഭവങ്ങളിൽ നിന്നും ഒരു ഗവൺമെന്റ് എന്താണ് എന്ന് അനുഭവിച്ചറിഞ്ഞ ജനതയുടെ പ്രതിഫലനമാണ് ഈ സർക്കാർ തുടരണം, ഇടതുപക്ഷ ഗവൺമെന്റ് തുടരണം എന്ന അഭിപ്രായത്തെ ബലപ്പെടുത്തിയിട്ടുള്ളത് എന്ന് കാണാം. പി പ്രഭാകരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. PP ദിവ്യ, TV ചന്ദ്രൻ, TRാജൻ, PNാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ പിലാത്തറ. LDF ചെറുകുന്ന് പഞ്ചായത്ത് കൺവെൻഷൻ പുന്നച്ചേരിയിൽ നടന്നു. CPM കേന്ദ്ര കമ്മിറ്റി അംഗം PK ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളുമാണ് പിണറായി സർക്കാർ നടപ്പിലാക്കുന്നത്. കേരളത്തിൽ ഒരു തുടർഭരണമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നും പുനച്ചേരിയിൽ നടന്ന LDF ചെറുകുന്ന് പഞ്ചായത്ത് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് PK ശ്രീമതി ടീച്ചർ പറഞ്ഞു. രണ്ട് വാക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, ഉറപ്പാണ് LDF. ഇതിന് മുൻപ് ആ തരത്തിലുള്ള ഒരു ഉറച്ച മനോനില ജനങ്ങൾക്കിടയിൽ ഈ രൂപത്തിൽ നാം കണ്ടിട്ടില്ല. മറിച്ച് VS ഗവൺമെന്റ് വന്നതിന് ശേഷം നടന്ന 2015 തെരഞ്ഞെടുപ്പിൽ 2 സീറ്റിന്റെ കുറവിലാണ് ഭരണം നഷ്ടപ്പെട്ടത്. അന്നും LDF തുടർന്നു വരുമെന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കൊക്കെ ഉണ്ടായിരുന്നു. കോവപ്പുറം, താവം എന്നീ പ്രദേശങ്ങളിൽ നിന്നും ആരംഭിച്ച തിരഞ്ഞെടുപ്പ് റാലിയും കൺവെൻഷന്റെ ഭാഗമായി നടന്നു. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി.
വിദ്യാർത്ഥികളും വിധിയെഴുതും. തൃക്കരിപ്പൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് വിദ്യാർത്ഥി റാലി സംഘടിപ്പിച്ചു. ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം രാജഗോപാലിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷ വിജയത്തിനായാണ് റാലി സംഘടിപ്പിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായാണ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിൽ വിദ്യാർത്ഥികളും വിധിയെഴുതും എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് SFI തൃക്കരിപ്പൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി റാലി സംഘടിപ്പിച്ചത്. അദ്വൈത് കെ, ജിഷ്ണു കെ വി, ഷിബിൻ പി, രൂപേഷ് കെ, പ്രണവ് പി, ജ്യോതിക കെ, വിജിർജിത്ത് എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. CPIM തൃക്കരിപ്പൂർ ഏരിയ കമ്മിറ്റി അംഗം കൊടക്കാട് രാഘവൻ റാലി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അക്ഷയ് കെ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി വൈശാഖ് കൊടക്കാട് സ്വാഗതവും അനഘ നാരായണൻ നന്ദിയും പറഞ്ഞു. ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ. ഗുരുതരമായ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന പൈനൂർ തെക്കേ ബസാറിൽ താമസിക്കുന്ന അനില NK ചികിത്സാ സഹായത്തിനായി പണം സ്വരൂപിക്കുന്നതിനായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു. 101 കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. മാരകമായ രോഗം പിടിപെട്ട് ബാംഗ്ലൂർ ആശുപത്രിയിലാണ് ഉള്ളതെന്ന് വലിയ സാമ്പത്തിക ബാധ്യത ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേണ്ടിവരുമെന്നും എന്തെങ്കിലും നമുക്ക് സഹായിക്കാൻ വേണ്ടി കഴിയണം എന്ന് അവരുടെ ബന്ധുക്കളടക്കം സെവർ പൾമിനറി ഹൈപ്പർ ടെൻഷൻ എന്ന അതീവ ഗുരുതര രോഗം ബാധിച്ച് ബാംഗ്ലൂരിലെ നാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കാർഡിയാക് സയൻസിൽ ചികിത്സയിൽ കഴിയുന്ന പയ്യന്നൂർ തെക്കേ ബസാർ വിഡോബ ക്ഷേത്രത്തിന് സമീപത്തെ NK ലക്ഷ്മണൻ വിമല ദമ്പതികളുടെ മകൾ അനില NK ചികിത്സയ്ക്കാവശ്യമായ പണം സ്വരൂപിക്കുന്നതിനായാണ് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചത്. സി കൃഷ്ണൻ MLA രക്ഷാധികാരിയായി നഗരസഭാ ചെയർപേഴ്സൺ KV ലളിതയടങ്ങിയ 101 കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. നഗരസഭാ വൈസ് ചെയർമാൻ PV കുഞ്ഞപ്പൻ ചെയർമാനും ചേംബർ സെക്രട്ടറി വി നന്ദകുമാർ കൺവീനറുമാണ്. ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരണ യോഗത്തിൽ ചിത്ര MB, ലക്ഷ്മണൻ KV, IV മോഹനൻ, ദിനേശൻ KV തുടങ്ങിയവർ പങ്കെടുത്തു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. ഒരു വിഷു കൂടി കടന്നു വരികയാണ്. പാടങ്ങളിലൊക്കെ കൃഷി ചെയ്ത വെള്ളരികൾ ഏതാണ്ടെല്ലാം വിളവെടുപ്പ് കഴിഞ്ഞു. വിഷുവിന് കണി കാണാൻ വെള്ളരിയും നിർബന്ധമാണ്. വിഷുവും വെള്ളരിയുമായി ബന്ധപ്പെട്ട പല ആചാരങ്ങളും ആഘോഷങ്ങളും കടന്നുപോയെങ്കിലും വിഷുവും കണിവെള്ളരിയും ഇനിയും മാറാതെ ബാക്കിയായുണ്ട്. പാടങ്ങളിൽ നെൽകൃഷി വിളവെടുത്തതിനുശേഷം പിന്നെ വെള്ളരിയാണ് പ്രധാന കൃഷി. വിഷുവാകുമ്പോഴേക്കും വിളവെടുപ്പും നടക്കും. വിഷു വിപണി പ്രതീക്ഷിച്ച് വെള്ളരി കൃഷി ചെയ്യുന്നവർ ഏറെയുണ്ട്. പക്ഷെ വിൽക്കാറാകുമ്പോഴേക്കും വില ഒത്താലൊത്തു. അത്രമാത്രം. ഏതായാലും വെള്ളരിപ്പാടങ്ങളിൽ വെള്ളമൊഴിച്ചും വളമിട്ടും കഷ്ടപ്പെട്ടവർക്ക് ഈ വിഷുക്കാലത്ത് നല്ല വില കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ. ഇനി കാണാം ജനശബ്ദം. LDFന്റെ ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വരും, വരണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എൻ്റെ ആഗ്രഹം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരുപാട് വികസനങ്ങൾ ചെയ്ത ഒരു ഗവൺമെൻറ്റാണിത്. ഗവൺമെൻറ് ഇടതുപക്ഷ ഗവൺമെൻറ് വന്നപ്പോൾ തന്നെ ആദ്യം നേരിട്ട് വന്നത് പ്രളയത്തെയാണ്. രണ്ട് പ്രളയവും ഒരു കൊറോണയും ഇതെല്ലാം നേരിട്ടിട്ട് സധൈര്യം മുന്നോട്ട് കൊണ്ടുപോയ ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. ഈ ഗവൺമെൻറ്റിനെ വീണ്ടും തിരിച്ചു വരണം എന്നാണ് എന്നെ കണക്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ആഗ്രഹിക്കുന്നത്. 2016 ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ശേഷം പിണറായി മുഖ്യമന്ത്രിയായതിനു ശേഷം കേരളത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ കൊറോണ, നിപ, അതുപോലെ പിന്നെ വെള്ളപ്പൊക്കം, ഇങ്ങനെയുള്ള പല ഭയങ്കര ദുരന്തങ്ങളും അതുപോലെ പല പ്രശ്നങ്ങളും ഇടപെട്ടുകൊണ്ട് തന്നെ കേരളത്തെ വലിയൊരു തരംഗങ്ങളുണ്ടാക്കാൻ മുഖ്യമന്ത്രി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് ഈ വിഷമഘട്ടത്തെല്ലാം കിറ്റ്, അതുപോലെ റേഷനരി ഇതെല്ലാം കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങളോടൊപ്പം തന്നെ നിന്നുകൊണ്ട് ജനങ്ങളിൽ ഒന്നായി തന്നെ മുഖ്യമന്ത്രിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇന്നും കേരളത്തിൽ കിത്തി മുതലും മുതലില്ല എല്ലാ ഫണ്ടുകളും ഉപയോഗിച്ച് കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ തകർക്കാൻ വേണ്ടി കേന്ദ്രത്തിൻ്റെ വിവിധ തരത്തിലുള്ള ഇത് ഇതിനെ തകർക്കാൻ വേണ്ടി കേന്ദ്രം ഇടപെടുകി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ളതിനെതിരെ കേരളത്തിൻ്റെ ജനങ്ങൾ മറുപടി പറയുമെന്ന് ഉറച്ച വിശ്വാസത്തോടെ ഉറപ്പ് കേരളം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചെന്നിത്തലയുടെ നുണ മെഷീൻ റീചാർജ് ചെയ്യുന്നത് BJP ആണെന്ന് CPIM പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ട്. ഉദനൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഇരട്ട വോട്ട് വിവാദം കത്തിപ്പടരുമ്പോൾ ബലിയാടായി നിരപരാധികളും. ഇരട്ട വോട്ടുകളുടെ ലിസ്റ്റിൽപ്പെടുത്തി ഇരട്ട സഹോദരങ്ങളായ തങ്ങളെ അപമാനിക്കുകയാണ് ചെയ്യുന്നതെന്ന് പെരളത്തെ സുജിത്തും സുമിത്തും കോറോം സ്വദേശിനികളായ ചൈതന്യയും ലാവണ്യയും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി പയ്യന്നൂരിൽ പോലീസ് റൂട്ട് മാർച്ച് നടത്തി. പയ്യന്നൂർ DYSP എം സുനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് റൂട്ട് മാർച്ച് നടന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF തരംഗമുണ്ടാകുമെന്ന് MP രാജ്മോഹൻ ഉണ്ണിത്താൻ. കല്യാശ്ശേരി മണ്ഡലം UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ബ്രിജേഷ് കുമാറിന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം പഴയങ്ങാടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ. കല്യാശ്ശേരി മണ്ഡലത്തിൽ NDA പ്രചാരണ രംഗത്ത് സജീവം. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് ഉറപ്പിക്കുവാനുള്ള ശ്രമത്തിൽ സ്ഥാനാർത്ഥി അരുൺ കൈതപ്രവും പ്രവർത്തകരും. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നാടെങ്ങും തിരഞ്ഞെടുപ്പ് റാലികൾ പുരോഗമിക്കുന്നു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.